ഇത് നമ്മുടെ ഒരു അക്വേറിയത്തിൽ യൂസ് ചെയ്തിരുന്ന ഒരു എയറേറ്ററാണ്. ഏകദേശം 6-7 മാസത്തോളം നമ്മൾ യൂസ് ചെയ്തു. അപ്പോൾ 6-7 മാസത്തെ യൂസ് കഴിഞ്ഞപ്പോൾ ഇതിനൊരു കംപ്ലയിൻറ്റ് വന്നു. കംപ്ലയിൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എയർ ഡ്രം, ഇത് 2 ഔട്ട്പുട്ടുള്ള എയറേറ്ററാണ്. ഇതാണ് ഒരു എയർ ഡ്രം, ഇത് രണ്ടാമത്തെയാണ്. ഇത് നമ്മൾ ഊരിയെടുത്തേക്കാണ്. ഇതിൽ നിന്നാണ് തീരെ എയർ വരുന്നില്ല. ഇതിൽ നോർമലായിട്ട് വരുന്നുണ്ട്, പക്ഷേ ഇതിൽ നിന്ന് തീരെ വരുന്നില്ല. ട്രാൻസ്ഫോമറൊക്കെ കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വൈബ്രേഷൻ, മാഗ്നറ്റിക് വൈബ്രേഷനൊക്കെ കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ഈ സ്വിച്ച് ഉണ്ട്, നമുക്ക് ഇതിൻ്റെ സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനുള്ള അതൊക്കെ കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഡ്രമ്മിൽ നിന്ന് തീരെ എയർ വരുന്നില്ല. അപ്പോൾ സാധാരണ ഇങ്ങനെ എയറിൻ്റെ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യാനായിട്ടുള്ളത്, ഇതൊന്നും വേറെ കംപ്ലയിൻ്റ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ടുള്ളൊരു സംഭവം എന്ന് പറയുന്നത് ഈ എയർ ഡ്രം മാത്രമാണ്. അപ്പോൾ ഇതിനകത്ത് ചെക്ക് ചെയ്യേണ്ട സംഭവം ഒന്ന് ഈ എയർ ഡ്രം, ഇതിനെന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഇത് പ്ലാസ്റ്റിക്കാണ്, ഇതിന് സാധാരണ കംപ്ലയിൻറ്റുകളൊന്നും വരാറില്ല. ഈ റബ്ബറിൻ്റെ ഈ ഒരു ക്യാപ്പ്, ഇവിടെയുള്ള ഈ ഒരു ക്യാപ്പും അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ചെറിയൊരു റബ്ബറിൻ്റെ പാഡും ഉണ്ട്. അപ്പോൾ ഈ 2 സംഭവങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുകളിൽ നമുക്ക് ഈ സ്ക്രൂ കാണാനായിട്ട് പറ്റും. ഇത് കണ്ടിന്യൂസ് ആയിട്ട് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ താഴ്ഭാഗം കീറാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഈ ബാക്കിൽ വെച്ചിട്ടുള്ള ഈ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു റബ്ബർ പാഡും ലൂസ് ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എയർ ലീക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രാൻസ്ഫോമർ ചൂടായിട്ട് ഈ ഒരു റബ്ബറിൻ്റെ ക്വാളിറ്റി കുറയും, അങ്ങനെ കീറാനുള്ള സാധ്യതയുണ്ട്. സാധാരണ നമ്മുടെ ചൂട് കൂടുമ്പോൾ പ്ലാസ്റ്റിക്കും റബ്ബറൊക്കെ പുറത്തൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളതാണെങ്കിൽ ഈ സൂര്യപ്രകാശം അധികമായിട്ട് അടിക്കുമ്പോൾ അത് പെട്ടെന്ന് പൊട്ടുന്ന പോലെ തന്നെ ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ വേറെ ഇഷ്യൂസ് നമ്മൾ കണ്ടില്ല കേട്ടോ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇവിടെ കണ്ടില്ല. ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ ഈ റബ്ബർ പാഡിൻ്റെയും ക്വാളിറ്റി ഓക്കെയാണ്. പക്ഷേ നമ്മൾ കണ്ടുപിടിച്ച പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെറിയ പാഡ് ഉണ്ടല്ലോ, ഇത് ലൂസാവുകയാണ് ചെയ്തത്. ലൂസായിട്ട് ഇതിൽ കൂടെ എയർ മൊത്തം ലീക്കായി പോവുമായിരുന്നു. വേറെ കംപ്ലയിൻറ്റുകൾ, കാരണം ഈ ഒരു ഡ്രം വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കമ്പാർട്ട്മെൻറ്റിലേക്കാണ് എയർ വരുന്നത്, എന്നിട്ട് അത് ഇതിൽ കൂടെ പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് അടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എയർ ഫുൾ ഇതിൽ കൂടെ ലീക്കായിട്ട് പോകും. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു റബ്ബർ ടാബ് നമ്മൾ ഈ ഒരു സിലിക്കോൺ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ പെർമനൻ്റായിട്ട് സീൽ ചെയ്തു. അപ്പോൾ ഏത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്തത് സിലിക്കോൺ ആണെന്ന് മാത്രം. നമുക്ക് സൂപ്പർ ഗ്ലൂ അല്ലെങ്കിൽ റെസി ബോണ്ടല്ല, സ്റ്റാർ ബോണ്ട് പോലുള്ള ഗ്ലൂ ഒക്കെ യൂസ് ചെയ്യാം. അതാകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങും. ഇതാകുമ്പോൾ സിലിക്കോൺ ആയതുകൊണ്ട് കുറച്ച് മണിക്കൂറുകൾ എടുത്തിട്ട് ഇത് ഉണങ്ങുള്ളൂ. ഇതിൻ്റെ 2 ടൈപ്പ് വരുന്നുണ്ട്. ഇത് റെഡും ബ്ലൂവും വരുന്നുണ്ട്. ഈ റെസി ബോണ്ട് റെഡ് സാധാരണ ഓട്ടോമോട്ടീവിലൊക്കെ സ്ക്രൂ ഒക്കെ ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ ബ്ലൂ ആണെങ്കിൽ ജനറൽ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് ഹാർഡ്വെയർ ഷോപ്പുകളിലൊക്കെ കിട്ടും. ഇതിൻ്റെ വില വരുന്നത് ഏകദേശം 60 രൂപയാണ്. MRP 60 രൂപയാണ്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇത് പെർമനൻ്റ് ആയിട്ട് സീൽ ചെയ്തു. ഇത് വെച്ചിട്ട് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. ഇത് ഇങ്ങനെ കംപ്ലീറ്റ് സീൽ ചെയ്തതിന് ശേഷം ട്രൈ ചെയ്തപ്പോൾ ഇതിന് ഒരു എന്താ പറയുക, തീരെ വരുന്നുണ്ട്, 0 ബബിൾസ് ആയിരുന്നു. ഇതിൽ നിന്ന് മാക്സിമം പ്രഷറിൽ തന്നെ ഇപ്പോൾ എയർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ വെച്ചിട്ട് ഇത് രണ്ടും കൂടി നമ്മൾ കമ്പയർ ചെയ്ത് നോക്കി. ഇതിൻ്റെ പ്രഷറും അതുപോലെ നോർമലായിട്ട് ഇതിൽ വന്നുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രഷറും കൂടി നോക്കിയപ്പോൾ ഇതിനാണ് കൂടുതലും പ്രഷർ വരുന്നത്. അപ്പോൾ എനിക്ക് ഒരു ഡൗട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനും ചെറിയ രീതിയിലുള്ള ലീക്ക് വരുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രഷർ കുറവായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനും ഈ ഒരു ടാബ് നമുക്ക് സിലിക്കോൺ വെച്ചിട്ട് സീൽ ചെയ്ത് കൊടുക്കാം. സാധാരണ ഈ ഒരു റബ്ബർ ടാബ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ ഫിക്സ് ആയിട്ട് തന്നെയാണ്. അവർ ഗ്ലൂ ഒന്നും വെക്കാതെയാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. ജസ്റ്റ് പ്രസ് ചെയ്തിട്ടാണ് വെക്കുന്നത്. പക്ഷേ അത് അത്ര ടൈറ്റായിട്ടല്ല ഇരിക്കുന്നത്. പക്ഷേ നമ്മളിവിടെ പ്രസ് ചെയ്ത് ഈ സാധനം ഇറക്കുന്ന സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി ടൈറ്റ് ആവുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഒരു സ്ക്വയർ ഷേപ്പിലൊരു ബൾജ് ഉണ്ട്. ആ ബൾജിലാണ് ഇത് ഈ സംഭവം ചെന്നിട്ട് ടൈറ്റായിട്ടിരിക്കുന്നത്. പക്ഷേ കുറേ നാൾ ഇത് വൈബ്രേറ്റ് ചെയ്യുമ്പോഴാണ് അത് ലൂസായിട്ട് എയർ ലീക്ക് ആവുന്നത്. ഈ ഒരു രണ്ടാമത്തെ ഡ്രമ്മിന് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നോർമലായിട്ട് തന്നെ വരുന്നുണ്ട്. പക്ഷേ മറ്റേത് റിപ്പയർ ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ പ്രഷറും ഇതിൻ്റെ പ്രഷറും വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയപ്പോൾ ഇതിന് ലേശം പ്രഷർ കുറവാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്മൾ എന്താ ചെയ്യാനായിട്ട് വിചാരിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സിലിക്കോൺ ഇതിനും അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് കെയർഫുൾ ആവണം. ഇവിടെയും ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഇവിടെയും ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഏകദേശം ഒരുമിച്ച് തന്നെ നമ്മൾ അഴിക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെയാണ് ഇത് അഴിച്ചെടുക്കുന്നത്. വളരെ സിമ്പിളാണ്, പക്ഷേ കുറച്ച് കെയർഫുള്ളായിട്ട് ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ കണ്ടോ, ഇതാണ് ശരിക്കും നോർമലി ഇത് ഗ്ലൂ ഒന്നും ഒട്ടിക്കാതെയാണ് വരുന്നത്. നമ്മൾ അപ്ലൈ ചെയ്തതാണ് ഗ്ലൂ. അപ്പോൾ ഇത് ജസ്റ്റ് അധികം തീരെ എന്താ പറയുക, നമുക്ക് സത്യം പറഞ്ഞാൽ ഇത് നല്ല രീതിയിലൊന്നും ടൈറ്റായിട്ടല്ല ഇരിക്കുന്നത്. അവിടെ നമ്മൾ ഫിക്സ് ചെയ്യുന്ന സമയത്താണ് ഇത് ടൈറ്റ് ആവുന്നത്.
പക്ഷേ അത് കുറേ നാൾ വൈബ്രേറ്റ് ചെയ്ത് കണ്ടോ, ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ തുറക്കുമ്പോഴേക്കും ഇത് ഊരിപ്പോരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലേക്കാണ് എയർ വരുന്നത്. ഈ എയർ വേറെ എവിടേക്കും ലീക്കാവുന്നില്ല, അത് ശരിക്കും ഇതിൽ കൂടെ തന്നെയാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഇത് നല്ല രീതിയിൽ പ്രഷറിൽ അടച്ച് വെച്ചിട്ട് നമ്മൾ ഇതിൽ കൂടെ ഊതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം വീർക്കുന്നത് കാണാം. വേറെ എവിടെയും ലീക്ക് ഉണ്ടെങ്കിൽ സൗണ്ടൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇതിനങ്ങനെ ലീക്കും കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഇതേപോലെ തന്നെ സിലിക്കോൺ വെച്ചിട്ട് ഫുള്ളായിട്ട് പെർമനൻ്റായിട്ട് സീൽ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാണ് റെസീബോണ്ട് ക്ലിയർ HM RTV സിലിക്കോൺ സീലൻ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ റെസീബോണ്ട്. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് നമ്മൾ അടച്ച് വെക്കണം. അടച്ച് വെച്ചാലും ഇപ്പോഴത്തെ ചൂടൊക്കെ എന്താ പറയുക, നമുക്കറിയാം നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ഈ മുകൾ ഭാഗത്ത് കുറച്ച് ഹാർഡായിട്ട് ഇരിക്കുന്നുണ്ടാവും. നമ്മൾ ചെറിയ കമ്പി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇളക്കി കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ സിലിക്കോൺ ഇവിടെ കുറച്ചൊക്കെ ഹാർഡായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കമ്പിയൊക്കെ ഉപയോഗിച്ച് കുത്തി കളഞ്ഞു. ഇനി നമുക്ക് ഇത് ഒട്ടിക്കാനായിട്ട് നോക്കാം. ഇതെടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ സിലിക്കോൺ അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ ഈ അടിഭാഗത്ത് സാധാരണ നമ്മൾ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്, ബെറ്റർ, അതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ ഇറങ്ങിയിട്ട് ആ എയർ വരുന്ന ആ ഒരു ഭാഗം അടയെങ്ങനെ ചെയ്താൽ പിന്നെ പ്രശ്നമാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൈഡിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഗ്ലൗസ് ഒക്കെ ഇട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ സിലിക്കോൺ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് അപ്ലൈ ചെയ്യാൻ നേരത്തെ കയ്യിൽ മൊത്തമായി, അതുകൊണ്ട് ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫോർസെപ്സ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഇത് ചെറുതായതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലങ്ങ് ഒതുങ്ങില്ല. കാരണം ഈ സിലിക്കോണും എല്ലാം കൂടി ആകെ ഒരു കുളാവും. അപ്പോൾ ചെറിയൊരു ഫോർസെപ്സ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സിലിക്കോൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് മണിക്കൂറുകൾ എടുക്കും. അപ്പോൾ അത് നന്നായിട്ട് ഒട്ടിയതിന് ശേഷം നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്യുന്ന വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എയറിൻ്റെ പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ, അതായത് എയറിൻ്റെ പ്രഷർ കുറവ് അല്ലെങ്കിൽ എയർ തീരെ വരുന്നില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 100% ഈ ഒരു റബ്ബർ ക്യാപ്പിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു റബ്ബർ ടാബിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രം ഊരിയിട്ട് ചെക്ക് ചെയ്താൽ മതി. എന്നിട്ട് അതിനെന്തെങ്കിലും റിപ്പയർ വർക്ക് ഇതുപോലെ ഇതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ ഗ്ലൂ വെച്ച് ഒട്ടിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റബ്ബർ ക്യാപ്പിനാണ് പ്രശ്നം എന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ സിലിക്കോണോ അങ്ങനെ എന്തെങ്കിലും, സിലിക്കോണൊക്കെ ആയിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ സൂപ്പർ ഗ്ലൂ ഒക്കെ വെച്ചിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇത് അഴിച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മൾ പുതിയത് മേടിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു ഇതേപോലുള്ള എന്തെങ്കിലും റിപ്പയർ ചെയ്യേണ്ട ആവശ്യം വരുള്ളൂ. നമ്മളിത് വലിയ സീരിയസ് ഇഷ്യൂ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇത് എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് നമ്മൾ പുതിയത് മേടിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ട്രാൻസ്ഫോമറിൻ്റെ കംപ്ലയിൻറ്റ് വരികയാണെങ്കിലും ഇത് മാറ്റാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു എയറേറ്ററിന് എന്ത് കംപ്ലയിൻറ്റ് വന്നാലും നമുക്കത് സംഭവം എന്താ പറയുക, നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പരമാവധി റിപ്പയർ ചെയ്യാനായിട്ട് നോക്കുക. അത് തീരെ പറ്റാത്ത അവസ്ഥയിൽ മാത്രം നമ്മൾ പുതിയത് മേടിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ സിലിക്കോണൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ ഒട്ടിച്ചത്. ഇതിന് മുമ്പ് ഒട്ടിച്ച് വെച്ചതായിരുന്നു. രണ്ടും നന്നായിട്ട് സെറ്റായിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഫിറ്റ് ചെയ്യാം. ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട്. ഈ ഒരു സംഭവം ഈ ഒരു ഇതിലേക്കാണ് പോകേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ട്രാക്ക് ഉണ്ട്, ആ ട്രാക്കിലേക്കാണ് ഈ ഒരു ഡ്രം ഫിക്സ് ചെയ്യേണ്ടത്.
നമുക്ക് രണ്ടാമത്തെ ഫിക്സ് ചെയ്യാം. രണ്ടും കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ലൈറ്റ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ക്ലിയറായിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഈ ലിഡ് ഇടുന്നതിന് മുമ്പ് നമുക്കൊന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ മുമ്പ് ഉണ്ടായിരുന്നേക്കാളും കുറച്ചുകൂടിയും പവർ കൂടിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല നമ്മൾ ജസ്റ്റ് ഇവിടെ പിടിക്കുമ്പോൾ ആ ഒരു പ്രഷർ നമുക്ക് അറിയാൻ പറ്റും. അതായത് വേറെ സ്ഥലത്തൊന്നും എയർ ലീക്ക് ആവുന്നില്ല. കറക്റ്റ് ഇതിൽ കൂടെ തന്നെയാണ് ഫുൾ പ്രഷർ രണ്ട് സൈഡിലും വരുന്നത്. നമ്മളിവിടെ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. കണ്ടോ, അത് നല്ല ഹെവി വൈബ്രേഷൻ വരും ഇവിടെ ക്ലോസ് ചെയ്യുമ്പോൾ. അത് ആദ്യം ഇതിന് മാത്രമേ വരുന്നുണ്ടായിരുന്നുള്ളൂ. മറ്റേ സൈഡിൽ കംപ്ലീറ്റ് എയർ ലീക്ക് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു ഹെവി പ്രഷർ വരുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ വരുന്നുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം.